ചുരുക്കത്തിൽ ഇൽമുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലകളിലും വളരെ അങ്ങേയറ്റം താല്പര്യത്തോടെ ഈ ലോകത്തോട് വിട പറയുന്നത് വരെ കഠിനാധ്വാനം നടത്തിയ ഒരു മഹൽ വ്യക്തിത്വം. 25 വർഷങ്ങൾക്ക് മുമ്പ് ജാമിയ ഹിക്കമിയ സ്ഥാപിതമായപ്പോൾ അതിൻ്റെ 25 വാർഷികം സിൽവർ ജൂബിലിയാണ്. ഇൻഷാഅല്ലാ ഈ വരുന്ന 2018 ഏപ്രിൽ 20, 21, 22 തീയതികളിൽ നടക്കാൻ പോകുന്നത്. സമ്മേളനത്തിലേക്ക് ക്ഷണിക്കുക മാത്രമല്ല, നിങ്ങളൊക്കെ അതിൻ്റെ പ്രവർത്തകരും പ്രചാരകരും കൂടി ആകണമെന്ന് ഞാൻ ഈ സമയത്ത് ആവശ്യപ്പെടുകയാണ്. സ്വന്തം ജീവ് പോലെ ഉസ്താദ് സ്നേഹിച്ച സ്ഥാപനമായിരുന്നു ജാമിയ ഹിക്കമിയ. 25 വർഷം മുമ്പ് ഇതിന് തുടക്കം കുറിക്കുന്ന സമയത്ത് വിനീതനായ ഞാൻ അന്ന് ചെമ്മാട് മുദരിസായി നിൽക്കുകയാണ്. ഉസ്താദ് എന്നോട് ആവശ്യപ്പെട്ടു, ഞാൻ മർക്കസിൽ ഇപ്പൊ നിൽക്കുന്നു, എനിക്ക് പെട്ടെന്ന് മർക്കസിൽ നിന്ന് പോരാൻ പറ്റില്ല, അതുകൊണ്ട് നിങ്ങൾ നിർബന്ധമായി ഇങ്ങോട്ട് വരണമെന്ന് പലപ്പോഴും പറയുമായിരുന്നു. പക്ഷേ ചെമ്മാടെന്ന് അങ്ങനെ പെട്ടെന്ന് എനിക്ക് ഇറങ്ങിപ്പോരാൻ പറ്റില്ലല്ലോ എന്ന് ഞാൻ പറയുമ്പോൾ തമാശയിലെങ്കിലും പറയും, നിങ്ങൾ അവിടുന്ന് പോരാനുള്ള എന്തെങ്കിലും കാരണം നമ്മൾ ഉണ്ടാക്കുന്നു. പറഞ്ഞ പോലെ തന്നെ ഉസ്താദ് ഉണ്ടാക്കിയതല്ലെങ്കിൽ ഒരു കാരണമുണ്ടായി. അങ്ങനെ ഞാൻ പോരാൻ എൻ്റെ മനസ്സുകൊണ്ട് തീരുമാനിച്ചെങ്കിലും സ്വന്തമായി ഒരു തീരുമാനമെടുത്ത് ഇറങ്ങിപ്പോരൊരു ശരിയല്ലെന്ന് മനസ്സിലാക്കി മലപ്പുറം ജില്ലാ ജമ്മിയത്തുൽ ഉലമയുടെ മീറ്റിംഗ് ഉണ്ടായിരുന്നു വ്യാഴാഴ്ച ദിവസം. അപ്പോൾ ആ മീറ്റിംഗിൽ ഞാൻ ഈ വിഷയം വെച്ചു. പ്രസിഡന്റായ ഉസ്താദ് അവർകൾ എത്തിയിട്ടില്ല. വേങ്ങരക്കടുത്ത കുറ്റൂരിൽ ഒരു കുറ്റി അടിക്കാൻ വേണ്ടി ഉസ്താദ് പോയിട്ടുണ്ട്. അപ്പം വിളിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ കുറ്റൂര് വേങ്ങര ഉള്ളത്, ഞാൻ പെട്ടെന്നെത്താം. അങ്ങനെ ഞങ്ങൾ ചെമ്മാടിലെ എൻ്റെ ദർസ് സംബന്ധിച്ച് ഞാൻ അവിടുന്ന് പോരണോ അതല്ല അവിടെ തന്നെ തുടർന്ന് നിൽക്കുകയാണോ വേണ്ടത് എന്നൊക്കെ കൂടിയുള്ള ചർച്ച നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഉസ്താദ് പെട്ടെന്ന് കയറി വന്നു. സലാം ചൊല്ലി, സലാം മടക്കി, എന്താ ഇപ്പം ചർച്ച എന്ന് ചോദിച്ചപ്പോൾ ബഹുമാനപ്പെട്ട റയീസുൽ ഉലമ സുലൈമാൻ ഉസ്താദ് പറഞ്ഞു, ജമ്മിയത്തുൽ ഉലമയുടെ അജണ്ടകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, അപ്പം ആ ചർച്ച അല്ല. പൊന്മുള ചെമ്മാടുന്ന പോരുന്നതുമായുള്ള ചർച്ചയാണ് ഇപ്പോൾ നടത്തുന്നത്. എടുത്ത വാട ഉസ്താദ് പറഞ്ഞു കഴിഞ്ഞാൽ ചർച്ച ഒന്നുമില്ല, ജാമിയ ഹിക്കമിയെ കണ്ടു പോകുക തന്നെയാണ് എന്ന് പറഞ്ഞപ്പോ സുലൈമാൻ ഉസ്താദ് പറഞ്ഞു, എ പി ഉസ്താദിനോട് പറയാതെ നമ്മൾ തീരുമാനിക്കണേ ശരിയല്ലല്ലോ. എന്നാ ഉസ്താദിന് ഇപ്പം തന്നെ വിളിക്കാറാണ്. ഉസ്താദിന് വിളിച്ചു, വിളിച്ച് സുലൈമാൻ ഉസ്താദ് ഉസ്താദിനോട് സംസാരിച്ചു. ഞാൻ ഇസ്മായിലിയുടെ അടുത്ത് കൊടുക്കാറുണ്ട്. അങ്ങനെ ഫോൺ ഇസ്മായിലിയുടെ അടുത്ത് കൊടുത്ത പാട് ഇസ്മായിൽ ഉസ്താദ് എ പി ഉസ്താദിനോട് പറഞ്ഞു, ഇങ്ങനെ പൊന്മുള അവിടുന്ന് പിരിയാൻ തീരുമാനിച്ചിട്ടുണ്ട്, ജാമിയ ഹിക്കമിയയിലേക്ക് മുദരിസായും ഓർപ്പിച്ചിട്ടുണ്ട് പറഞ്ഞു. അത് ഉസ്താദിൻ്റെ ഭാഗം ഒരു സിയാദത്താണ് പറഞ്ഞതാ. അപ്പൊ ഉസ്താദ് പറഞ്ഞു, പിരിയുന്ന കാര്യം അങ്ങനെയാണെങ്കിൽ തീരുമാനിക്കാം, എവിടെ നിൽക്കണമെന്ന് നമുക്കും കൂടെ ആലോചിച്ച് ചെയ്യാം. ഉസ്താദ് പറഞ്ഞു, ആലോചിക്കാനൊന്നുമില്ല, ഹിക്കമിയയിൽ തന്നെ
Aduh, jangan ippa mulai cipari anu nanti rahim saya pun mulai cikandu baru nala ponmaling kuti ala langgur de ikmikan beru, kuti kundan jamadu boy kuti kundur nam, yendu baru nje mulai cipar. Anggane anu jangan jamadik ikmilik beru. Apo jangan ustadu nuru sugairit baru ustadu, jangan ippa awade illa jamadan. Yang ni rikai minyak cewai cedih bosam. Hikami ialah kutegal kuendi, illa kutegal kuendi, bacaan bangye, pidiil, payesa udikan diet. Harubatya iya iru rupiah nyan tiricu kadam bangi tiricanu kurtai cedih. Nyangal wonni cangau tu berimbol, patirinu oru kutegalum, sadhuma adu elangude awumbo. Ini bacaan fundan ni enggaknya, aw. Ustaz orang ini cuci, itu kau biar aja cint. Ustaz baru nu, ninggalan orang tu berim bold. Hari ni ru beri Allahu doraku. Ini ande lecchan urupiya kan, jangan dulu. Yang mana noda baru. Nyaan adi nanti curicu. Anggaknya pitte diusam. Belia itu jatuh ramalannya pernah ini adalah tiruman. Jatuh ramalannya itu kan binne apatah sanarbam, uttila, eda iri nalu jumaya birinji, awudun puri gayaan, ikamilik, neerang atu puri. Apa ustadu pernah aru wak ini kuru ur keramatu bola thoni. Hende mambaram bandna ziaratih jadi tran neerang atu birinji. Bintik kondom boga ada, neer engkau tu beri. Apa mampar tekes iyaat ini bogan bo? Nyamala bhumana pada zinat Abdurrahman Haji Allahu deh terak cawatan berkati ente. Allah bishetulun sahari kenala. Adeh mende karil keri iyaat ini bogan bo. Apa bandi ini mamparom beri Allah samelu, cemaran de bandi le. Kerite mampiran beri itu na gapil, adeh hendur cuci. Aduh, apa biudikalinnya bacaan kita sah? Aduh, dah gula, apa lalu utikal kena aduh biudikalnya bacaan illa. Apa ini utikal kau na itu bacaan urkam beliler amount sange beriule. Aduh berum, apa ini nanda amalan ni kandegana? Wondung kandegila, paracuan kandegu guna. Nelli kutus tadi, engan ayah noda, uru akuh baran rende. Akuh nada kum, rende leh sorpian dehirunun baran rende. Apa daya baran? Naa uru masa tekelah full celebi, nyan derah. Apa nyan baranjo? Ajaré uru masa tekelah nengal parimbo. Nengal irnoor vidyarthikal nde, anjaru mudiri semai runde. Nairatnya adalah kutegalum okappa orang yang lebih lindah. Ini selang gudi awam banyak ramondu beru. Adi ektra ayam seri, uru masa tekal lagi yang terunggal. Alhamdulillah. Uru masa agni ledek ayat benda beranjit, berayat padinin jenis tekal lah celuba ayatu. Anggana wandera masa tu ikalah celah bete porekin ramalan ada tu, ramalan nurutkan apa. Apa yang berani ya, wujud perasaan gula de, darus bangga ini naranu, purisan jan, ustadine kanda po, yang berani nada kunwar ini naranu, ustadu berani rantai lecang tiilin lara. Kairinggal ke bangnya ini narakum, itu ustadz berani, apa sengit ni aduh, percaya ustadz ini bayi sengit tidak lalu, nyan teru ulang berani lalu, aduh teru, nyan pariyung aduk kan nyan tamasi ayi kutinggil, wafat ayi jenazah itu ini pitte diusam, ustadz ini ceria mangan faruk sakafi, abad berindu. Mairikun anda ni rahavel eh upaya ni elpit sa sange yaran.
രണ്ടുലക്ഷം ഉറുപ്പിക ഇവിടെ തരാൻ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞു. ആ രണ്ടു ലക്ഷം ഉറുപ്പിയിട്ട് വന്ന് ഞാൻ കരഞ്ഞുപോയി. മരിക്കുന്ന അന്ന് രാവിലെ ഉസ്താദ് കൊടുത്തേൽപ്പിച്ചു ആ പൈസ അവിടെ വന്നു. ഞങ്ങൾ അന്ന് തന്നെ കുട്ടികളെ മുഴുവൻ കൂട്ടി ഉസ്താദിന് വേണ്ടി ദുആ ചെയ്തു. അപ്പോൾ നോക്കുങ്ങൾ, തമാശയായിട്ടാണ് ഞാൻ കൂട്ടിയതെങ്കിൽ അത് കാര്യമായി കണക്കിലെടുത്ത് മരിക്കുന്ന അന്ന് ഉസ്താദ് നേരത്തെ അറിവ് കിട്ടിയതുപോലെ മകനെ ഏൽപ്പിച്ച് മകൻ അത് കൊണ്ടുവന്ന് കയ്യിൽ തന്നു. അതാ ഞാൻ പറയാം. അപ്പൊ അവിടുത്തെ ആ മനസ്സും ഈ ഇൽമ് നിലനിൽക്കുന്നതിന് വേണ്ടിയുള്ള കഠിനാധ്വാനവും അതിനു വേണ്ടിയുള്ള ശ്രമവും മരിക്കുന്നത് വരെ അത് തന്നെയായിരുന്നു. അള്ളാഹു തആല മഗ്ഫിറത്തും റഹ്മത്തും കൊടുക്കട്ടെ. അവരുടെ ആ ശിഷ്യ സമ്പത്ത് അത് വലിയൊരു സമ്പത്താണ്. ഉന്നതന്മാരായ ധാരാളം ശിഷ്യന്മാർ ഉസ്താദിനുണ്ട്. പഴയ കാലത്തുള്ള ദർസിലുമുണ്ട്, പിന്നീട് മർക്കസ് സഖാഫത്തി സുന്നയിലെ പ്രധാന ഉസ്താദായി വന്നപ്പോഴും ഉണ്ട്. നമ്മുടെ സഖാഫികളായ യുവ പണ്ഡിതന്മാരൊക്കെ ബിദഅ കക്ഷികൾക്കെതിരിൽ നടത്തുന്ന പ്രഭാഷണങ്ങൾ, അതിൻ്റെ തെളിവുകൾ, അതിൻ്റെയൊക്കെ മുരട് പ്രധാനമായും ശൈഖുന ഉസ്താദിൽ നിന്നാണ്. ഏതൊരു ഹദീസോ ആയത്തോ അല്ലെങ്കിൽ ഫുഖഹാവിൻ്റെ മറ്റോ ഇബാറത്തോ വന്നാൽ ഏതെങ്കിലും സുന്നത്ത് ജമാഅത്തിൻ്റെ ഒരു വിഷയമായിട്ട് എങ്ങനെയെങ്കിലും അത് ബന്ധിപ്പിക്കും. എന്നിട്ട് ആ വിഷയം അവിടെ അത് ചർച്ചപ്പെടും. അങ്ങനെ കുട്ടികളൊക്കെ അത് ബോധ്യപ്പെടുത്തും. കേവലം ഒരു വയത് പറഞ്ഞ് ഉസ്താദ് എഴുന്നേറ്റ് പോകലല്ല, കുട്ടികളും അവരും കൂടി ചർച്ച നടത്തുകയാണ്. അങ്ങനെ ആ സെബുക്ക് തന്നെ ഒരാൾക്കും ഒരു ഉറക്ക് വരാൻ പറ്റാത്ത രീതിയിലുള്ള സജീവമായ പങ്കാളിത്തം എല്ലാവർക്കും ഉണ്ടാകും വിധത്തിലുള്ള ഒരു ചർച്ചാ ക്ലാസ്സായിരുന്നു പ്രധാനമായും ഉസ്താദ് അവരുടെ ക്ലാസ്. അള്ളാഹു സുബ്ഹാനഹു വതആല അവിടുത്തെ ദർജാത്തുകൾ ഏറ്റിക്കൊടുക്കട്ടെ. അപ്പോൾ ഒരുപാട് ആളുകൾ മഹാനുഭാവികളുടെ ആ ദർസിൽ നിന്നാണ് സുന്നത്ത് ജമാഅത്തിൻ്റെ ആദർശങ്ങളും ആശയങ്ങളും ഒക്കെ പ്രധാനമായും മറ്റു ഉസ്താദുമാരൊക്കെ ഉണ്ടെങ്കിലും മിക്ക ഉസ്താദുമാരും ആ സെബുക്കിൽ ഉള്ള ആ വിഷയത്തിൽ നേരെ അങ്ങോട്ട് പോകാനായിരിക്കും. നെല്ലിക്കുത്ത് ഉസ്താദിൻ്റെത് അങ്ങനെയല്ല. ഇനിയിപ്പോൾ ഈ സമയത്ത് ഒരു പ്രത്യേക ചർച്ച എന്തെങ്കിലും നടക്കുന്ന സമയമാണെങ്കിൽ അതൊക്കെ അവിടുത്തെ ക്ലാസ്സിൽ കയറി വരും. അതെല്ലാം കൂട്ടിയാണ് ചർച്ച നടത്താറുള്ളത്. അപ്പോൾ ശിഷ്യന്മാരായ കുട്ടികൾക്ക് വർത്തമാനകാലത്ത് നടക്കുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ചും നല്ല ഒരു അറിവും തിരിച്ചറിവും സംഗതിയൊക്കെ അവർക്കും കിട്ടും. ഓരോ സമയത്തും വലിയ വിഷയങ്ങളായി വരുന്ന സംഗതികൾ അതെല്ലാം ഉസ്താദിന്റെ ചർച്ചയിൽ വരും. ചിലപ്പോൾ പാർലമെന്റിലുള്ള തീരുമാനമായിരിക്കും, അതും ഇവിടുത്തെ ചർച്ചയിൽ വരും. അങ്ങനെ എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്തുകൊണ്ടുള്ള ഒരു പൊതു നോളേജ് തന്നെ കുട്ടികൾക്കൊക്കെ കിട്ടും വിധത്തിൽ ഏത് ജീവില്ലാത്ത കുട്ടികളെയും നല്ല ജീവ് കൊടുത്ത് ഉത്തേജനം കൊടുക്കാൻ പറ്റും വിധത്തിലുള്ള ക്ലാസ്സുകളായിരുന്നു മഹാനായ ഉസ്താദ് അവരുടെ ക്ലാസ് എന്ന് എല്ലാവർക്കും അറിയാം. ഞാൻ ഉസ്താദിൻ്റെ നേരെ ശിഷ്യൻ അല്ലെങ്കിലും പലപ്പോഴും അവിടുന്നുമായി ചർച്ചകൾ നടത്താറുണ്ടായിരുന്നു. ഏത് വിഷയം പറയുമ്പോഴും ആ വിഷയത്തിൻ്റെ മറുഭാഗത്തു നിന്നുള്ള വല്ല വീക്ക്നെസ് പോയിന്റും വഹാബികളും മൗദൂദികളും പറയുന്ന ഭാഗമുണ്ടെങ്കിൽ അതായിരിക്കും ഉസ്താദ് ചർച്ചയിൽ ഇങ്ങോട്ട് വെക്കുക. എന്തിനാണത്? ആ സംശയങ്ങളൊക്കെ തീർത്ത് വിഷയം ശരിക്ക് ഉറപ്പിച്ച് കൊടുക്കണം എന്ന നിലക്കാണ്. അങ്ങനെ അവിടുത്തെ ശിഷ്യന്മാർ
ഏത് കുട്ടികളും ഉസ്താദിൻ്റെ ആ സബക്ക് ഒരാഴ്ചയിൽ ഉസ്താദിൻ്റെ ഒരു സബക്ക് കിട്ടിയാൽ തന്നെ ആ മുതലായി, നെല്ലുകുത്ത് ഉസ്താദിൻ്റെ ആ സബക്ക് കിട്ടിയതുകൊണ്ട് മുതലായി എന്ന് എല്ലാ കുട്ടികളും പറയുമായിരുന്നു. അള്ളാഹു തആല അവിടുത്തെ ദർജകൾ ഏറ്റിക്കൊടുക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട്, മഹാനായ ഉസ്താദ് അവർകൾ പ്രസിഡന്റായി മരിക്കുന്നവരെ നിന്ന സ്ഥാപനമാണ് ജാമിഅ ഹിക്കമിയ. അതിൻ്റെ സമ്മേളനം 25th വാർഷികം സിൽവർ ജൂബിലിയാണ്. അത് വലിയൊരു സമ്മേളനമാകണമെന്ന് മാത്രമല്ല, ആ സമ്മേളനത്തോടൊപ്പം നമ്മൾ ലക്ഷ്യമാക്കിയുള്ള ഒരു സംഗതി, അതിൻ്റെ സ്ഥിര വരുമാനത്തിന് ഒരു പദ്ധതി കൂടി കാണണമെന്നതാണ്. കാരണം ഇന്ന് ഗൾഫിൻ്റെ അവസ്ഥ എല്ലാവർക്കും അറിയാം. ഗൾഫ് ആശ്രയിച്ചാണ് എല്ലാ സ്ഥാപനങ്ങളും നടക്കുന്നത്. ഗൾഫിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ പലയിടങ്ങളിലും ചെന്നാൽ വളരെ പരിതാപകരമാണ്. പിരിവിന് വേണ്ടി പോയ നമ്മൾ നമ്മളോട് ഇങ്ങോട്ട് അവർ ക്ലേശങ്ങളും വിഷമങ്ങളും പറയുമ്പോൾ പിരിച്ചത് ലേശം അവർക്ക് അങ്ങോട്ട് കൊടുക്കണമെന്ന് തോന്നിപ്പോ. അത്രയും വിഷമത്തിലാണ് അവിടുത്തെ സ്ഥിതി. അള്ളാഹു തആല എല്ലാ പ്രയാസങ്ങളും തീർത്തു കൊടുക്കട്ടെ. എന്തൊക്കെ കുരുക്കുകൾ അവരെ മേലിൽ വരുന്നുണ്ടെങ്കിലും എല്ലാം അള്ളാഹു തട്ടി മാറ്റി കൊടുക്കട്ടെ. നമ്മളെ സ്ഥാപനങ്ങളും നമ്മളെ എല്ലാം നടക്കുന്നത് പ്രധാനമായും ഗൾഫിനെ ആശ്രയിച്ചു കൊണ്ട് തന്നെയാണ്. അപ്പം അങ്ങനെ ആ ഗൾഫിനെക്കുറിച്ച് ക്ഷീണം വന്ന സമയമായതുകൊണ്ട് പ്രത്യേകിച്ചും സ്ഥിര വരുമാനം എന്ന് പറയുമ്പോൾ ഇപ്പം ഇവിടെ തന്നെ നമ്മുടെ ഈ ദർസ് ഇവിടെ നിലനിൽക്കണമെങ്കിൽ എത്ര സാമ്പത്തികമായ ചിലവുണ്ട്? വലിയ ഒരു സംഖ്യ ഓരോ ദിവസങ്ങളിലും ആവശ്യം നേരിടും. ഹിക്കമിയെ സംബന്ധിച്ച് ഒരു ദിവസത്തിന് ഭക്ഷണ ചെലവ് തന്നെ 50,000 റുപ്യ ശരാശരി വരും. ഒരു മാസമാകുമ്പോൾ 15 ലക്ഷം റുപ്യ ഭക്ഷണ ഫണ്ടിലേക്ക് മാത്രം വരുന്നു, ബാക്കിയുള്ളതൊക്കെ നിൽക്കട്ടെ. അപ്പം ഇതിനൊക്കെ ഒരു ആശ്വാസം എന്ന നിലക്ക് സ്ഥിര വരുമാനത്തിന് പ്രധാനമായും എന്തെങ്കിലും ഒന്ന് കണ്ടെത്തുക എന്നത് കൂടി സമ്മേളനത്തിൽ ലക്ഷ്യമാക്കിയിട്ടുണ്ട്. അതും നിങ്ങളുടെയൊക്കെ മനസ്സിലുണ്ടാകണം. ഞങ്ങൾ സമീപിക്കുമ്പോൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് നല്ല സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ആ വിഷയം ഞാൻ നിർത്തുകയാണ്. എല്ലാ രീതിയിലും മഞ്ചേരി ഭാഗത്ത് നെല്ലിക്കുത്ത് ഉസ്താദ് തന്നെ പറയാറുണ്ടായിരുന്നു, പലപ്പോഴും മഞ്ചേരി ടൗൺ പഴയ കാലത്ത് ആലിമീങ്ങളെ കൊണ്ട് നിബിഡമായിരുന്നു, എപ്പോഴും മുസ്ലിംമാരെങ്ങനെ കാണാമായിരുന്നു. കുറച്ചു കാലത്തേക്ക് അതെല്ലാം അവിടുന്ന് മറഞ്ഞുപോയി. എല്ലാ ബിദഅ കക്ഷികളും അതിൻ്റെ ഒരു സാമ്പിൾ ഇല്ലാത്ത ഒന്നുമില്ല. എല്ലാത്തിൻ്റെ ഒരു സാമ്പിൾ മഞ്ചേരി ടൗണിലുണ്ട്. നമ്മളിത് മാത്രമല്ല, നമുക്കവിടെ ഒരു ആസ്ഥാനവും ഉണ്ടായിരുന്നില്ല. ഇന്ന് അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് ജാമിഅ ഹിക്കമിയയിൽ പഠിക്കുന്ന കുട്ടികളും മുത്തഅല്ലിമീങ്ങളും എല്ലാം കൂടി മഞ്ചേരിയിൽ വരുമ്പോൾ പണ്ട് കാലത്തുണ്ടായിരുന്ന ആ ഒരു ഓർമ്മ നമുക്ക് വരാൻ, സ്മരിക്കാൻ ശരിക്കും കാരണമായിട്ടുണ്ടെന്ന് ഉസ്താദ് സന്തോഷപൂർവ്വം പറയാറുണ്ടായിരുന്നു. നമ്മൾ അധ്വാനം വിജയിച്ചിട്ടുണ്ട്, അള്ളാഹു ഉയർത്തിത്തരട്ടെ എന്ന് എപ്പോഴും അവിടുന്ന് ദുആ ചെയ്യാറുണ്ട്. അതുകൊണ്ട് ഉസ്താദ് സ്നേഹിച്ച സ്ഥാപനം എന്ന നിലക്ക് നിങ്ങളും ആ സ്ഥാപനത്തെ അടുത്തറിയുകയും സഹായിക്കുകയും സ്നേഹിക്കുകയും വളർത്തിക്കൊണ്ടുവരികയും ചെയ്യുന്നതിൽ നമ്മളൊക്കെ പങ്കാളിത്തം കൂടി ഉറപ്പുവരുത്തണമെന്ന് സാന്ദർഭികമായി ഞാൻ ഉണർത്തുന്നു. പിന്നെ ഇവിടെ നടക്കുന്ന ഈ ദർസ് ഉസ്താദിൻ്റെ മകൻ തന്നെയാണ്, അൽഹംദുലില്ലാഹ്. അതും നാം ഒക്കെ ഒത്തുപിടിച്ചാൽ അതൊരു വലിയ ദർസായി ഉയർന്നു വരും. ഓരോ രാജ്യങ്ങളിലും നാട്ടിൽ നടക്കുന്ന ദർസുകൾ ഓരോന്നിനെ പേരിൽ അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ്. പഴയകാലത്ത് വലിയ വലിയ ദർസ് നടന്ന സ്ഥലങ്ങളിലൊന്നും ഇന്ന് പേരിന് മാത്രം ഉള്ള ദർസുകളായി മാറിപ്പോയി. അപ്പോഴും നെല്ലിക്കുത്ത് പ്രദേശത്തും പഴയകാലത്ത് വലിയ ദർസ് നടന്ന പ്രദേശമാണ്. ഇന്ന് ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ ചെറിയ മകൻ നമ്മുടെ ഈ ചെറിയ പള്ളിയിൽ, നിസ്കാരപ്പള്ളി നടത്തിക്കൊണ്ടിരിക്കുന്ന ആ ദർസ്, അതും നാം ഉയർത്തി കൊണ്ടുവരണം. അല്ലാഹു
ഫാറൂഖ് സഖാഫി അവർക്കും ആ ദർസ് പുരോഗതിപ്പെടുത്താനുള്ള എല്ലാ കഴിവും ശേഷിയും ശേംസിയും നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ദുആ ചെയ്യണമെന്ന വസിയത്തോടെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വാക്കുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു. വആഖിറു ദുആനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു. ഇനി നമ്മുടെ മഹദൂ